ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ജേക്കബ് കുര്യൻ. ഞാൻ കുറച്ച് വർഷം ഇൻഷുറൻസ് സർവേയറായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ വാഹനം വാങ്ങുമ്പോൾ ഇൻഷുറൻസ് സാധാരണ അതിൻ്റെ ഡീലർ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് കസ്റ്റമേഴ്സ് അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല. ഇൻഷുറൻസ് കമ്പനികളും പോളിസികളും പലവിധമുണ്ട്. അതിൻ്റെ എല്ലാം വ്യത്യാസങ്ങൾ അറിയില്ലെങ്കിൽ നമ്മുടെ വാഹനത്തിന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു തുക നഷ്ടമുണ്ടാകും. ഇൻഷുറൻസ് എടുക്കുമ്പോഴുള്ള നമ്മുടെ അറിവില്ലായ്മയാണ് ആ പണനഷ്ടത്തിന് കാരണം. ഒരു വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ വാഹനം വാങ്ങുമ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് ഡീലർ തന്നെ എടുത്തുകൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത് നമുക്കും എടുക്കാം. ഇൻഷുറൻസ് കമ്പനിയിൽ നേരിട്ട് പോയോ ഏജൻറ്റ് മുഖേനയോ അതുമല്ലെങ്കിൽ ഓൺലൈൻ വഴി നമുക്ക് ഇൻഷുറൻസ് എടുക്കാം. സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായ ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ്റെ ന്യൂ ഇന്ത്യ, യുണൈറ്റഡ് ഇന്ത്യ, നാഷണൽ, ഓറിയൻ്റൽ ഈ 4 കമ്പനികളും കൂടാതെ പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളും ഉണ്ട്. വാഹന ഇൻഷുറൻസ് 2 തരമാണ് ഉള്ളത്. ഒന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. എല്ലാ വാഹനങ്ങൾക്കും ഈ ഇൻഷുറൻസ് കമ്പൽസറിയാണ്. ഇൻഷുർ ചെയ്യുന്ന വാഹനത്തിനുള്ള നഷ്ടം ഇതിൽ ലഭിക്കില്ല. മറ്റു വാഹനങ്ങൾക്കോ പ്രോപ്പർട്ടിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പേഴ്സണൽ ഇൻഷുറിയോ ഡെത്തോ ഇവയ്ക്കുള്ള നഷ്ടമാണ് ഇതിൽ കവർ ചെയ്യുന്നത്. എൻ്റെ അടുത്ത വീഡിയോ തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ കുറിച്ചായതുകൊണ്ട് ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വേറൊന്നും പറയുന്നില്ല. 2 കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ്. ഇതിലാണ് ഇൻഷുർ ചെയ്യപ്പെടുന്ന വാഹനത്തിനുള്ള നഷ്ടം ലഭിക്കുന്നത്. ഈ ഇൻഷുറൻസ് കമ്പൽസറി അല്ല. കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ഉള്ള ഒരു വാഹനം ആക്സിഡൻ്റ് ഉണ്ടായി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ അത് റിപ്പയർ ചെയ്യാനുള്ള മുഴുവൻ പണവും ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ലഭിക്കും എന്നാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല. മുഴുവൻ പണവും ലഭിക്കില്ല. അതിൽ ചില കുറവുകളുണ്ടാകും. ഒരു ബ്രാൻഡ് ന്യൂ വെഹിക്കിൾ ആണെങ്കിൽ പോലും അതിലുള്ള പ്ലാസ്റ്റിക്, റബ്ബർ, ഫൈബർ പാർട്സുകളുടെ 50% വിലയെ ലഭിക്കും. മെറ്റാലിക് പാർട്സിന് വാഹനത്തിൻ്റെ ഓരോ വർഷത്തെയും കാലപ്പഴക്കത്തിനനുസരിച്ച് വിലയിൽ 10% കുറവുണ്ടാകും. ഒരു 3 വർഷം പഴക്കമുള്ള വാഹനത്തിൻ്റെ പാർട്സിന് 70% വിലയെ ലഭിക്കും. എന്നാൽ ഗ്ലാസ് പാർട്ടിന് എപ്പോഴായാലും മുഴുവൻ വിലയും ലഭിക്കും. വാഹനത്തിൻ്റെ കാലപ്പഴക്കം മൂലമോ തേയ്മാനം മൂലമോ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനി പണം നൽകില്ല. ഒരു ആക്സിഡൻ്റ് മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾക്കാണ് കമ്പനി പേ ചെയ്യുന്നത്. പൊതുവെ ടാക്സി അല്ലെങ്കിൽ കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് ആക്സിഡൻ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് അതിന് പ്രീമിയം കൂടുതലായിരിക്കും. എന്താണ് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്? നമ്മുടെ വാഹനം ആക്സിഡൻ്റ് ഉണ്ടായി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ അത് റിപ്പയർ ചെയ്യാനുള്ള മുഴുവൻ പണവും ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ലഭിക്കണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, അല്ലേ? അതിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസാണ് നല്ലത്. കോംപ്രിഹെൻസീവ് ഇൻഷുറൻസിൽ ഉള്ളതുപോലെ വാഹനത്തിൻ്റെ കാലപ്പഴക്കത്തിനനുസരിച്ചുള്ള ഡിപ്രീസിയേഷൻ ചാർജസ് ഇതിലുണ്ടാവില്ല. നമുക്ക് വാഹനം റിപ്പയർ ചെയ്യുവാനുള്ള മുഴുവൻ പണവും കമ്പനിയിൽ നിന്നും ലഭിക്കും. പക്ഷേ ഇതിന് പ്രീമിയം കുറച്ച് കൂടുതലായിരിക്കും. മിക്ക കമ്പനിയുടെയും ഈ പോളിസിയിൽ ഒരു വർഷം 2 ക്ലെയിം വരെ പാടുള്ളൂ. അതേസമയം കോംപ്രിഹെൻസീവ് ഇൻഷുറൻസിലാണെങ്കിൽ ഒരു വർഷം എത്ര ക്ലെയിം വേണമെങ്കിലും ചെയ്യാം. ഒരു വാഹനം ഇൻഷുർ ചെയ്യുമ്പോൾ അതിൻ്റെ IDV അഥവാ ഇൻഷുവേർഡ് ഡിക്ലെയർഡ് വാല്യൂ നിശ്ചയിക്കുന്നത് അതിൻ്റെ ഇൻവോയ്സ് വാല്യൂ അനുസരിച്ചല്ല, ആ വാഹനത്തിൻ്റെ പ്രസൻറ്റ് മാർക്കറ്റ് പ്രൈസിനെ ബേസ് ചെയ്താണ്. അതിനനുസരിച്ചാണ് ഇൻഷുറൻസ് കമ്പനി അതിൻ്റെ പ്രീമിയം കണക്കാക്കുന്നത്. പ്രീമിയം കുറയ്ക്കാൻ വേണ്ടി IDV കുറച്ച് കാണിച്ചാൽ ടോട്ടൽ ലോസിൻ്റെ സാഹചര്യത്തിൽ നഷ്ടമുണ്ടാകും. എന്താണ് ടോട്ടൽ ലോസ്? ഒരു വാഹനത്തിന് മേജർ ആക്സിഡൻ്റ് ഉണ്ടായി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ അതിൻ്റെ ടോട്ടൽ റിപ്പയറിംഗ് കോസ്റ്റ് IDVക്ക് അടുത്ത് വരികയാണെങ്കിലോ വാഹനം മുഴുവനായി കത്തി നശിക്കുകയോ അല്ലെങ്കിൽ വാഹനം മോഷണം ചെയ്യപ്പെടുകയോ എന്നീ സാഹചര്യങ്ങളിൽ ക്ലെയിം ടോട്ടൽ ലോസായി പരിഗണിക്കും. അപ്പോൾ വാഹന ഉടമയ്ക്ക് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന IDV എമൗണ്ട് ലഭിക്കും.
നോ ക്ലെയിം ബോണസിനെ കുറിച്ച് പലർക്കും അറിയില്ല. ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ് ക്ലെയിം ഒന്നും ഉണ്ടായില്ലെങ്കിൽ നമുക്കൊരു ബോണസ് ലഭിക്കും. അതാണ് നോ ക്ലെയിം ബോണസ്. അടുത്ത വർഷം ഇൻഷുറൻസ് റിന്യൂ ചെയ്യുമ്പോൾ ഈ നോ ക്ലെയിം ബോണസ് കഴിച്ചുള്ള പ്രീമിയം അടച്ചാൽ മതി. അതുകൊണ്ട് ചെറിയ ഡാമേജുകൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നോ ക്ലെയിം ബോണസ് ലഭിക്കുന്നത് വാഹനത്തിനല്ല, വാഹന ഉടമയ്ക്കാണ്. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും വാഹനം വിൽക്കുമ്പോൾ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഒരു നോ ക്ലെയിം ബോണസ് സർട്ടിഫിക്കറ്റ് വാങ്ങി വയ്ക്കുക. ഈ സർട്ടിഫിക്കറ്റിന് 3 വർഷം വരെ കാലാവധിയുണ്ട്. ഈ 3 വർഷത്തിനുള്ളിൽ നമ്മളെന്തെങ്കിലും പുതിയൊരു വാഹനം വാങ്ങുമ്പോൾ ഈ പഴയ വാഹനത്തിൻ്റെ നോ ക്ലെയിം ബോണസ് ആനുകൂല്യം പുതിയ വാഹനത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. വാഹനത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സിന് ഇൻഷുറൻസ് കവറേജ് ആവശ്യമുണ്ടെങ്കിൽ ഇൻഷുർ ചെയ്യുന്ന സമയം കമ്പനിയെ അറിയിക്കുക. അതിനൊരു ചെറിയ പ്രീമിയം കൂടുതൽ കൊടുക്കേണ്ടി വരും. എപ്പോഴായാലും പുതിയ വാഹനം വാങ്ങുമ്പോൾ ഇൻഷുറൻസ് ഡീലേഴ്സിൽ നിന്നും എടുക്കാതെ ഗവൺമെൻറ് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും എടുക്കുന്നതായിരിക്കും ലാഭം. ഗവൺമെൻറ് കമ്പനികൾക്ക് എല്ലാ ടൗണുകളിലും ബ്രാഞ്ച് ഓഫീസുകൾ ഉള്ളതുകൊണ്ട് ഇൻഷുറൻസ് എടുക്കുവാനും പിന്നീടുള്ള സേവനങ്ങൾക്കും അത് കൺവീനിയൻ്റ് ആയിരിക്കും. തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയം എല്ലാ കമ്പനികളിലും ഒരുപോലെയാണെങ്കിലും കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പ്രീമിയം പല കമ്പനികളിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ പല കടകളിൽ വില ചോദിക്കുന്ന പോലെ വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുമ്പോഴും പല കമ്പനികളിൽ പ്രീമിയത്തെക്കുറിച്ചും ക്ലെയിം ചെയ്യുമ്പോഴുണ്ടാകുന്ന കുറവുകളെക്കുറിച്ചും ചോദിച്ചറിയണം. ആ അറിവുകളെല്ലാം എന്തെങ്കിലും നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് പ്രയോജനപ്പെടും. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.